Assalamu alaikum, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു റെഡ് വെൽവെറ്റ് കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ അതിനായിട്ട് ആദ്യം നമ്മൾ 1/2 കപ്പ് പാലിലേക്ക് 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും 1/2 ടേബിൾ സ്പൂൺ വിനെഗറും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബട്ടർ മിൽക്ക് റെഡി ആയിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മൾ ഡ്രൈ ഇൻഗ്രീഡിയൻസ് റെഡിയാക്കുകയാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ 1 കപ്പ് മൈദയിലേക്ക് 1/4 ടീസ്പൂൺ കൊക്കോ പൗഡറും 1 ടേബിൾ സ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടെ ചേർത്തിട്ട് പിന്നെ അൺസാൾട്ടഡ് ബട്ടറാണ് നമ്മൾ എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു നുള്ളു ഉപ്പും കൂടെ ചേർക്കാം കേട്ടോ. എന്നിട്ട് 2-3 പ്രാവശ്യം നന്നായിട്ട് തരിച്ച് മാറ്റി വെക്കാം. പിന്നെ അടുത്തതായിട്ട് നമ്മൾ ക്ലീൻ ആയിട്ടുള്ള ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഏകദേശം ഇത്രയും ബട്ടറാണ് ചേർക്കുന്നത്. ഒരു 30 ഗ്രാംസ് ഒക്കെ ഉണ്ടാവും. പിന്നെ ഒരു 4 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്തിട്ട് നമുക്ക് ഇതൊന്ന് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. പിന്നെ നമ്മൾ പൊടിച്ചു വെച്ചിട്ടുള്ള 1 കപ്പ് പഞ്ചസാര കുറച്ചായിട്ട് ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം. പഞ്ചസാര ഫുള്ളായിട്ട് ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ എഗ്ഗാണ് ചേർക്കുന്നത്. അപ്പോൾ എഗ്ഗ് ചേർക്കുമ്പോൾ 1 കിലോ റെഡ് വെൽവെറ്റിലേക്ക് 2 എഗ്ഗാണ് വേണ്ടത്. അപ്പോൾ രണ്ടും വേറെ വേറെ സമയത്താണ് ചേർക്കേണ്ടത് കേട്ടോ. ഒന്ന് ചേർത്ത് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് രണ്ടാമത്തേത് ചേർക്കേണ്ടത്. പിന്നെ നമ്മൾ എഗ്ഗ് ചേർക്കുന്ന സമയത്ത് തന്നെ വാനില എസൻസ് ചേർക്കണം കേട്ടോ. അത് ഞാൻ മറന്നു പോയിട്ട് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടാണ് ചേർക്കുന്നത്. അപ്പോൾ ഒരു എഗ്ഗ് നന്നായിട്ട് മിക്സ് ആയി കഴിഞ്ഞാൽ നന്നായിട്ട് മിക്സ് ആക്കാന്ന് പറഞ്ഞാൽ ലോ സ്പീഡിലിട്ടിട്ട് വേണം മിക്സ് ആക്കി കൊടുക്കാൻ. അപ്പോൾ ഒരു എഗ്ഗ് മിക്സ് ആയി കഴിഞ്ഞാൽ നമുക്ക് രണ്ടാമത്തെ കൂടെ ചേർത്ത് കൊടുക്കാം. രണ്ട് എഗ്ഗ് കൂടെ മിക്സ് ആക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആദ്യം റെഡിയാക്കി വെച്ചിട്ടുള്ള ബട്ടർ മിൽക്ക് ഇതിലേക്ക് ചേർത്തിട്ട് ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. പിന്നെ നമ്മൾ ഫുഡ് കളറാണ് ചേർക്കുന്നത്. അപ്പോൾ റെഡ് കളർ ഏത് കളറും ചേർക്കാം കേട്ടോ. കളർ നമുക്ക് എത്രയാണോ വേണ്ടതെന്നനുസരിച്ച് ചേർക്കാം. അപ്പോൾ കളർ ചേർത്തിട്ട് നമ്മൾ ഇനി ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർക്കുകയാണ്. അപ്പോൾ ഡ്രൈ ഇൻഗ്രീഡിയൻസ് കുറച്ചായിട്ട് ആഡ് ചെയ്തെടുത്താൽ മതി. കളറ് കുറവുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ആഡ് ചെയ്യാം. ഞാൻ വാനില എസൻസ് ലാസ്റ്റാണ് ചേർക്കുന്നത് കേട്ടോ. നമ്മൾ എഗ്ഗ് ചേർക്കേണ്ട സമയത്ത് തന്നെ ചേർക്കേണ്ടതാണ്. നമ്മൾ ഇതുപോലത്തെ ഒരു സോസ് പാനിലാണ് ഇത് ബേക്ക് ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യം കുറച്ച് ഓയിലാക്കി കൊടുത്തിട്ട് ഇതേ സൈസിലുള്ള ഒരു ബട്ടർ പേപ്പർ കട്ട് ചെയ്തത് വെച്ച് കൊടുക്കുന്നുണ്ട്. വീണ്ടും അതിൻ്റെ മുകളിൽ കുറച്ചുകൂടെ ഓയിലാക്കി കൊടുത്തിട്ടാണ് നമ്മൾ ബാറ്റർ ഇതിലേക്ക് ഒഴിക്കുന്നത്. നമുക്ക് ഈ ബാറ്റർ ഒരു 35 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഗ്യാസിൻ്റെ പുറത്തൊരു തട്ട് വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് നമ്മൾ ബാറ്റർ വെച്ച് കൊടുക്കുന്നത്. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു മേൽഭാഗത്തു നിന്ന് കുറച്ച് ഡെക്കറേഷന് വേണ്ടിയിട്ട് കട്ട് ചെയ്തെടുക്കാം. പിന്നെ ബാക്കി വരുന്ന കേക്ക് ഒരു 3 ലെയേഴ്സായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നമ്മളൊരു 3 ലെയേഴ്സായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഡെക്കറേഷന് വേണ്ടിയിട്ടുള്ള ക്രീം റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് നന്നായിട്ട് തണുപ്പിച്ചിട്ടുള്ള ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 കപ്പ് ഫിയോണ ക്രീമാണ് എടുത്തിട്ടുള്ളത്. ആദ്യം നമ്മൾ ലോ സ്പീഡിലിട്ടിട്ടാണ് ബീറ്റ് ചെയ്യുന്നത്. പിന്നെ അത്യാവശ്യം പൊങ്ങി വന്നതിന് ശേഷമാണ് സ്പീഡ് കൂട്ടി കൊടുക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ക്രീം നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഐസിങ് ചെയ്യാൻ തുടങ്ങാം. അപ്പം അതിനായിട്ട് ടേൺ ടേബിളിന് ഞാൻ ഇതുപോലെ 2 ബൗൾസാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതിൻ്റെ പുറത്ത് നമ്മൾ കേക്ക് ബേസ് വെച്ചിട്ടുണ്ട്. പിന്നെ ബേസിൽ കുറച്ച് ക്രീമാക്കി കൊടുത്തിട്ട് നമ്മൾ ഫസ്റ്റ് ലെയർ കേക്ക് വെക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഷുഗർ സിറപ്പും ക്രീമും നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള വൈറ്റ് ചോക്ലേറ്റും കൂടെ അപ്ലൈ ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് സെക്കൻഡ് ലെയർ വെച്ച് കൊടുക്കാം. സെക്കൻഡ് ലെയർ ഇതുപോലെ തന്നെ നമ്മൾ ഷുഗർ സിറപ്പും ക്രീമും വൈറ്റ് ചോക്ലേറ്റും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ
നമ്മൾ തേർഡ് ലെയർ വെച്ച് കൊടുത്തിട്ടുണ്ട്. തേർഡ് ലെയർ വെച്ചിട്ട് നമ്മൾ ഷുഗർ സിറപ്പ് മാത്രമേ ആക്കി കൊടുക്കുന്നുള്ളൂ. നമുക്ക് ഇത് ഫുള്ളായിട്ട് ക്രീം വെച്ച് കവർ ചെയ്യണം. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യം തന്നെ മുകളിലാണ് ക്രീം ആക്കി കൊടുക്കുന്നത്. ഇതുപോലെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ കേക്ക് നൈഫ് ഡയറക്റ്റ് ആയിട്ട് കേക്കിൽ ടച്ച് ചെയ്യാതെ നോക്കണം കേട്ടോ. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ കേക്കിലാകെ ക്രംസ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ മേൽഭാഗം കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് സൈഡും കൂടെ ക്രീം വെച്ച് കവർ ചെയ്യാം. ഇപ്പോൾ നമ്മൾ സൈഡിലും ഫുള്ളായിട്ട് ക്രീം അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തിട്ടുള്ളത് ഇതുപോലത്തെ ഒരു കാർഡാണ്. പിന്നെ ഈ കാർഡ് വെച്ചിട്ടാണ് നമ്മൾ ഇതിൻ്റെ സൈഡ് നല്ല ഷേപ്പാക്കി കൊടുക്കുന്നത്. സൈഡ് നല്ല ഷേപ്പായി കഴിഞ്ഞാൽ ഇനി നമുക്ക് മുകൾ ഭാഗം റെഡിയാക്കാം. അപ്പോൾ അതിനായിട്ട് മുകൾ ഭാഗത്തിൽ ഈ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്നത് നമ്മൾ ജസ്റ്റ് ഉള്ളിലേക്ക് ഇതുപോലെ ആക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഓരോ പ്രാവശ്യം ഇങ്ങനെ ആക്കുമ്പോഴും നമ്മൾ കാർഡ് നന്നായിട്ട് ക്ലീൻ ചെയ്യണം കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമ്മുടെ കേക്ക് നല്ല അടിപൊളിയായിട്ട് വരും. നമ്മുടെ കേക്ക് നല്ല ഫിനിഷിംഗ് ആയി വന്നിട്ടുണ്ട്. നമ്മൾ ഇതിൻ്റെ സൈഡ് ഒരു സ്ക്രേപ്പർ വെച്ചിട്ട് ഡിസൈൻ ചെയ്യാണ്. അപ്പോൾ ഈ സ്ക്രേപ്പർ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ളതാണ് കേട്ടോ. വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇത്രയും കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആദ്യം ഡെക്കറേഷന് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നത് നമ്മൾ ജസ്റ്റ് ഒന്ന് വറുത്ത് പൊടിച്ചെടുത്തിട്ടുള്ളതാണിത്. ഇത് നമ്മൾ ഒരു അരിപ്പയിൽ ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ കേക്കിൽ മുകൾ ഭാഗത്ത് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നല്ല ഫൈനായിട്ട് പൊടിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ അരിപ്പയിലൂടെ അങ്ങോട്ട് വരുള്ളൂ കേട്ടോ. പിന്നെ ഇത് വറക്കുന്ന സമയത്ത് കളർ ചേഞ്ച് ആവാതെ നോക്കണം. ഇതിൻ്റെ മുകളിൽ എല്ലാ ഭാഗത്തേക്കും ഒരേപോലെ ആവുന്ന രീതിയിൽ നമ്മൾ ഇത് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ഇതുപോലെ വെൽവെറ്റിൻ്റെ പുറത്ത് പേരെഴുതാനായിട്ട് നല്ല പ്രയാസമാണ് കേട്ടോ. ക്രീം വെച്ചിട്ട് നമുക്ക് പേരെഴുതാൻ കഴിയൂല. അപ്പോൾ നമ്മൾ കുറച്ച് വൈറ്റ് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തിട്ട് കുറച്ച് വൈറ്റ് ചോക്ലേറ്റ് ഒരു പൈപ്പിംഗ് ബാഗിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഡബിൾ ബോയിൽ ചെയ്തെടുക്കുന്നുണ്ട്. ഇത് ഡബിൾ ബോയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് വെച്ചിട്ട് നമ്മൾ ഒരു ബട്ടർ പേപ്പറിൽ പേരെഴുതി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓരോ ലെറ്റേഴ്സ് ആയിട്ട് നമുക്ക് ഈ ബട്ടർ പേപ്പറിൽ എഴുതിയെടുക്കാം. ഇത് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചെടുക്കുമ്പോഴത്തേനും നല്ല കട്ടായിട്ടുണ്ടാവും. ഇതാണ് നമ്മൾ കേക്കിൻ്റെ പുറത്ത് വെച്ച് കൊടുക്കുന്നത്. പെട്ടെന്ന് തന്നെ നമുക്ക് ബട്ടർ പേപ്പറിൽ നിന്ന് വേർതിരിച്ചെടുക്കാനൊക്കെ പറ്റും കേട്ടോ. ഇതും നമുക്ക് കേക്കിൻ്റെ പുറത്ത് അറേഞ്ച് ചെയ്ത് വെച്ച് കൊടുക്കാം. പിന്നെ നമ്മൾ ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതിയിട്ടുള്ള ഒരു ടോപ്പറും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത്ര ആയി കഴിഞ്ഞാൽ നമ്മൾ സ്റ്റാർ നോസിൽ ഇട്ടിട്ട് കേക്കിന് ബോർഡറും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ ബോർഡർ ഫുള്ളായിട്ട് വെച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ഗോൾഡൻ കളർ ഷുഗർ ബീഡ്സ് വെച്ചിട്ട് ഇതിൻ്റെ മുകളിൽ ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട്.
വൈറ്റ് ക്രീം വെച്ചിട്ട് ഒരു റോസ് ഉണ്ടാക്കിയിട്ട് ഇതിൻ്റെ സൈഡിലായിട്ട് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു. അസ്സലാമു അലൈക്കും.